രാജ്യത്തിന് മാതൃകയായ ബദൽ നയങ്ങൾ ഉയർത്തിപ്പിടിച്ച് എൽ ഡി എഫ് സർക്കാർ മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നവ ഉദാരവൽക്കരണ നയങ്ങൾ തള്ളി ക്ഷേമവും വികസനവുമാണ് സർക്കാരിൻ്റെ മുഖ്യ ചുമതലയെന്ന് പ്രഖ്യാപിച്ചാണ് മുന്നേറ്റം. വർഗീയതയുടെ എരിതിയിലാണ് രാജ്യത്ത് മതനിരപേക്ഷ പ്രതീക്ഷകളുടെ പച്ചത്തുരുത്താകാനും കേരളത്തിനായി. കേന്ദ്രം വിൽപ്പനയ്ക്ക് വെച്ച പൊതുമേഖലാ സ്ഥാപനങ്ങളെ അടക്കം ഏറ്റെടുത്ത് വിജയകരമായി പ്രവർത്തിപ്പിക്കാനായതും നേട്ടമായി. 23 പൊതുമേഖലാ സ്ഥാപനത്തെ ലാഭത്തിലെത്തിക്കാനായി. പൊതുവിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി തുടക്കമിട്ട അടിസ്ഥാന സൗകര്യം ഉയർത്തലും ഉയർന്ന അക്കാദമിക് നിലവാരം ഉറപ്പാക്കലും ലക്ഷ്യപ്രാപ്തിയിലെത്തി. വെല്ലുവിളികളെല്ലാം അതിജീവിച്ച ആരോഗ്യ മേഖല രാജ്യത്ത് ഒന്നാമതാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിലെ കുതിപ്പ് അത്ഭുതകരമാണ്. കേന്ദ്രത്തിൻ്റെ അടക്കം എതിർപ്പുകളെയും വികസന വിരുദ്ധരെയും കുപ്രചരണങ്ങളെയും അതിജീവിച്ചാണ് മുന്നേറ്റം. വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള കുതിപ്പിന് ഉതകുന്ന നിരവധി പദ്ധതികൾ മുന്നേറുന്നു. പുതിയ സയൻസ് പാർക്കുകളും വിദ്യാധിഷ്ഠിത പദ്ധതികളും സ്ഥാപനങ്ങളും ഇന്ന് ബലമേകുന്നു. രാജ്യത്തിന് മാതൃകയായി പദ്ധതികൾക്കും സ്ഥാപനങ്ങൾക്കും തുടക്കം കുറിക്കാനായി. കിടപ്പാടമില്ലാത്ത 3.42 ലക്ഷം കുടുംബത്തിന് ലൈഫ് ഭവന പദ്ധതി വഴി അടച്ചുറപ്പുള്ള വീടും ജീവിതവും ഉറപ്പാക്കി. സർക്കാരിൻ്റെ 2ാം വാർഷികത്തിൽ 100 ദിന കർമ്മ പരിപാടിയിൽ 20,073 വീടുകൾ കൈമാറി. 41,439 വീട് നിർമ്മാണത്തിന് തുടക്കമിട്ടു. ക്ഷേമ പെൻഷനുകൾ അർഹരുടെ കയ്യിൽ മാതൃകയെ എത്തിക്കുന്ന രാജ്യത്തെ ഏക സംസ്ഥാനമായി, ലോകത്തെ മികച്ച ഇക്കോസിസ്റ്റമുള്ള നാടുകളിലൊന്നായി കേരളത്തെ മാറ്റി. തെക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ സ്റ്റാൻഡപ്പ് ആൻഡ് ഇന്നൊവേഷൻ ഹബും ഇവിടെയുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം 100,000-ൽ പരം സംരംഭങ്ങളും 300,000-ത്തോളം പുതിയ തൊഴിലവസരങ്ങളും 80,000 കോടി രൂപയും നിക്ഷേപം ഉറപ്പാക്കി. സാമ്പത്തിക മേഖലയിലെ മുന്നേറ്റങ്ങളും പ്രശംസീയമാണ്. മൊത്തം സംസ്ഥാന ആഭ്യന്തര ഉൽപ്പാദനത്തിൽ ഉൽപ്പാദന മേഖലയുടെ സംഭാവന 14% ദേശീയ ശരാശരിക്കൊപ്പം എത്തിയ അത്ഭുതകരമായ മാറ്റം. GSDP 12.01% ഉയർന്നു. പ്രതിശീർഷ വരുമാനം അഖിലേന്ത്യ ശരാശരിയുടെ ഇരട്ടിയായി. രാജ്യത്തെ ഏറ്റവും ഉയർന്ന തൊഴിലുറപ്പ് വേതനം ഉയർത്തുന്ന തൊഴിൽദിനങ്ങളും സൃഷ്ടിക്കുന്ന സംസ്ഥാനമായി. ഉത്തരവാദിത്വ ടൂറിസം ആഗോള ശ്രദ്ധ നേടുന്നു. കേന്ദ്രം മറന്ന മത്സ്യം, തോട്ടം, കശുവണ്ടി തൊഴിലാളികൾക്ക് സംസ്ഥാനം താങ്ങായി. സമഗ്ര കാർഷിക പദ്ധതികൾ പുരോഗമിക്കുന്നു. നീതി ആയോഗിൻ്റെ അടിസ്ഥാന സ്ഥിതി വിവര കണക്കിൽ എല്ലാ മേഖലയിലും കേരളം മുന്നിലാണ്.